ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ടൊരു സ്നാക്ക് ആയാലോ. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ, കാരണം എനിക്കിത് ഇഷ്ടമായി. അതിനായി ഒരു ബ്രെഡ് 2-3 കഷ്ണമായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ എടുത്ത് വെക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് 3 മുട്ട, അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും, കുരുമുളക് പൊടിയും കുറച്ച് ഇടിച്ച മുളകും കുറച്ച് ഉപ്പും ഇട്ട് നന്നായി ബീറ്റ് ചെയ്ത് വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ പാകത്തിന് നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മുറിച്ച് വെച്ച ഒരു ബ്രെഡ് എടുത്ത് മുട്ടയിൽ മുക്കി ക്രം കോട്ട് ചെയ്ത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാമേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചിട്ടും കൂടി ഫ്രൈ ചെയ്താൽ ഈവനിങ് സ്നാക്ക് റെഡിയാവും കേട്ടോ. നോക്കിയേ, ഈവനിങ് സ്നാക്ക് റെഡി.